ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ ഗവിരാമി ബ്രീഡായുണ്ട്. അപ്പൊ എഗ് ചെയ്ത് കഴിഞ്ഞാൽ ദ ഫീമെയിൽ ഇതുപോലെ കലത്തിനുള്ളിലിരിക്കുന്നത് ഫീമെയിൽ. എഗ് ചെയ്ത് കഴിഞ്ഞാൽ ദേ ആണ് ബബിൾസിന്റെ അടുത്തേക്ക് അടുപ്പിക്കില്ലേ ഫീമെയിലിനെ, ഫീമെയിൽ ദേ ഇതിനുള്ളിലുണ്ട് ഫീമെയിൽ. അപ്പോൾ എഗ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ പിന്നെ ഫീമെയിലിനെ നമുക്ക് ടാങ്കിൽ നിന്ന് മാറ്റാം. ഇപ്പം ഇതിവിടെയാണ് എഗ് ചെയ്തേക്കുന്നത്. ഇതാണ് ഇത് ബബിൾസിൻ്റെ ഉള്ളിൽ എഗ് ചെയ്തിട്ടുണ്ട്. ബബിൾസ് വേണ്ട, ഇവിടെ ബബിൾസ് നിറച്ചിണ്ട്, അതിനുള്ളിൽ എഗ്സ്. അപ്പോൾ നമുക്ക് ഫീമെയിലിനെ മാറ്റാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഫീമെയിലിനെ മാറ്റി, നമ്മുടെ ഗവിരാമിയുടെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല, അപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു 1000 കുഞ്ഞുങ്ങളുണ്ടാവും. ഈ കാണുന്ന ചെറിയ കുഞ്ഞുങ്ങളാണ് ഗൗരവയുടെ കുഞ്ഞുങ്ങൾ. അപ്പം നമുക്ക് ഈ ഗവിരാമിയുടെ കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റണം, അപ്പുറത്തെ ടാങ്കിക്ക് മാറ്റണം. അപ്പം നമുക്ക് മാറ്റാം, നമ്മൾ മാറ്റാൻ പോവുക. ഇതിൽ നിറച്ച് കുഞ്ഞുങ്ങളുണ്ട്. ചണ്ടിയുടെ ഇടയിലൊക്കെ ഉണ്ടാവും. ചണ്ടൊക്കെ മാറ്റി ഇപ്പൊ കാണിച്ചു തരാം. ഇപ്പൊ ഒരു 1000 കുഞ്ഞുങ്ങളുണ്ടാവും. ഇനിയും ടാങ്കിൽ എടുക്കണ്ട വേറെ. ഇപ്പോ ഒരു കോരലിന് കിട്ടിയ കാണുന്നു. അത് ഫസ്റ്റത്തെ വീഡിയോ അത്ര ക്ലിയർ ആയി ഉണ്ടാകുന്നില്ല. ഇതിപ്പോ നമുക്ക് കാണാം, നിറച്ച് കുഞ്ഞുങ്ങളാ. അപ്പൊ നമുക്ക് കുഞ്ഞുങ്ങളെ അപ്പുറത്തെ ടാങ്കിക്ക് മാറ്റാം. മാറ്റുമ്പോ നമ്മൾ പതുക്കനെ റിലീസ് ചെയ്യാൻ നോക്കണം. കാരണം വിറ്റങ്ങളിപ്പോ 2 നീന്തി തുടങ്ങിയിട്ട്. അപ്പൊ പതുക്കനെ റിലീസ് ചെയ്യാം. ഒന്നുകൂടി കുറച്ച് വെള്ളമാക്കിയിട്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട് കുഞ്ഞുങ്ങളെ. ഇനിയിപ്പോൾ ഇതിലും ഈ ടാങ്കിലും കുറേ കുഞ്ഞുങ്ങളുണ്ട്, അതിനെ മാറ്റണം ഫ്രണ്ട്സ്. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഇത് ഒറ്റ ബ്രീഡിങ്ങിലാണ് 1000 കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക, എല്ലാവരും ചെയ്ത് നോക്കുക. ഇപ്പം ഈ ടാങ്കിലും കുറേ കുഞ്ഞുങ്ങളുണ്ട്, അതിനുകൂടി മാറ്റണം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണും കൂടിയും ഇനേബിൾ ചെയ്യുക.